ഇണയെ കണ്ടെത്തുന്നതും പുതിയ ജീവിതം ആരംഭിക്കുന്നതും ലോകത്ത് എല്ലാ ജീവിവർഗങ്ങളിലും സാധാരണയായി സംഭവിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ വിവാഹമോചനം എന്നത് മനുഷ്യർക്കിടയിലുണ്ടാകുന്ന ഒന്നാണെന്നാണ് വെപ്പ്. എന്നാൽ കോടതികളുടെയോ നാട്ടുകൂട്ടങ്ങളുടെയോ സഹായമില്ലാതെ ഇണകൾക്കിടയിലെ വേർപിരിയൽ എല്ലാ ജീവികളിലും നടക്കുന്നുണ്ട്. പക്ഷേ ഈയിടെയായി പക്ഷികളുടെ വേർപിരിയലിൽ വർദ്ധിക്കുന്നു എന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഇതിനുള്ള കാരണങ്ങളും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷി നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഇവിടെ വിവാഹമോചനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു ബ്രീഡിംഗ് ജോഡിയിലെ രണ്ടംഗങ്ങളും അടുത്ത ബ്രീഡിംഗ് സീസൺ വരെ ജീവിച്ചിരിക്കുകയും എന്നാൽ അവ ഒരുമിച്ച് ജീവിതം നയിക്കാതെ പുതിയ പങ്കാളികളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഒരു പ്രജനന കാലം കഴിഞ്ഞാൽ പക്ഷികൾ അവയുടെ പങ്കാളിയെ മാറ്റുന്നു എന്ന് ലളിതമായി പറയാം. റോയൽ സൊസൈറ്റി ബി ജേണലിലാണ് രസകരമായ ഈ പഠനം നടത്തിയിരിക്കുന്നത്. 232 പക്ഷികളിലാണ് ഈ പഠനം നടത്തിയത്. ഏകദേശം 90% പക്ഷി ഇനങ്ങളും ജീവിതകാലം മുഴുവൻ ഒരു ഇണയോടൊപ്പം താമസിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. എന്നാൽ ഈയിടെയായി പക്ഷികൾക്കിടയിൽ സംഭവിക്കുന്ന ബ്രേക്കപ്പുകൾക്ക് ചില കാരണങ്ങളുണ്ട്. മരണനിരക്കും കുടിയേറ്റവുമാണ് അവയിൽ പ്രധാനം. കൂടുവിട്ട് ദൂരസ്ഥലങ്ങളിലേക്ക് പങ്കാളികളിൽ ഒരാൾ കുടിയേറ്റത്തിനായി പോകുന്നത് പക്ഷികൾ മറ്റൊരു ഇണയെ ആ സമയം കണ്ടെത്തുന്നതിലേക്ക് നയിക്കുന്നു. മറ്റൊന്ന്, പലവിധ കാരണങ്ങളാൽ പങ്കാളികളിലൊന്ന് മരണപ്പെടുന്നതാണ്. ചില പക്ഷികൾ പങ്കാളികളിൽ പൂർണ്ണമായും തൃപ്തരല്ലാത്തതും പ്രത്യുൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയും ഇണയെ തേടി പോകുന്നു. മറ്റൊന്ന്, പ്രജനന കാലം എത്തുമ്പോൾ താമസ സ്ഥലത്തേക്ക് ആദ്യം എത്തിച്ചേരുന്ന പക്ഷി ആദ്യ ഇണയെ കാത്തു നിൽക്കാതെ മറ്റൊന്നുമായി ഇണചേരുന്നതും വേർപിരിയലിന് കാരണമാകുന്നു. ദേശാടന പക്ഷികൾ വ്യത്യസ്ത ബ്രീഡിംഗ് സൈറ്റുകളിൽ ആയി പോകുന്നതും വേർപിരിയലിന് കാരണമാകുന്നുണ്ട്.